ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെള്ളച്ചാട്ടമാണ്. ഇത് പത്തനംതിട്ട ജില്ലയിൽ തടിയൂർ എന്ന് പറയുന്ന സ്ഥലത്തിൽ നിന്നും 4 കിലോമീറ്റർ അകലെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ അറിയുവാനും കാണുവാനായി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. 생각했는데 추억이 잠시 널 떠올린 거야. Still believe fine. Hey, hey, yeah, yeah. I can't control. Hey, hey, yeah, yeah. I miss you, baby. Yeah, yeah, yeah. 너무 어려워. 항상 이별은 쉽지 않아. ഇവിടെയൊക്കെ 2 ദിവസമായി നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ റോഡിലെല്ലാം നല്ലപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് തെന്നിയൊക്കെ കിടക്കും. ആദ്യം നമുക്ക് മുകളിൽ നിന്നുള്ള വ്യൂ നമുക്ക് കാണാം. മൊത്തം പച്ചപ്പും മരങ്ങളും ഒക്കെ നല്ല മനോഹരമായ സ്ഥലമാണ്. താഴെ നിന്ന് വെള്ളം ഒഴുകുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും.